നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു മന്ത്രത്തെയാണ് പരിചയപ്പെടുന്നത്. ഈ ഒരു മന്ത്രത്തെ ത്രികണ്ഡകി മന്ത്രമെന്ന് പറയപ്പെടുന്നു. സാധാരണയായിട്ട് കാര്യസാധ്യങ്ങൾക്കും വശീകരണ പ്രവർത്തികൾക്കും അതോടൊപ്പം തന്നെ മനുഷ്യൻ്റെ വ്യത്യസ്തമായ ആഗ്രഹങ്ങളൊക്കെ തന്നെ നേടിയെടുക്കാനും ധനാകർഷണത്തിനുമായിട്ടാണ് പൂർവിക ആചാര്യന്മാർ ത്രികണ്ഡകി മന്ത്രത്തെ ഉപാസിച്ച് വരാറുള്ളത്. അത്തരത്തിൽ ഉഗ്രശക്തിയേറിയതും വളരെ രഹസ്യവുമായ ത്രികണ്ഡകി മന്ത്രത്തെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് പരിചയപ്പെടാം. നിങ്ങൾക്കറിയാമല്ലോ, ഓരോ മന്ത്രങ്ങളും പരിചയപ്പെടുത്തുമ്പോൾ അവയുടെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ഉരുവിടണമെന്ന് പറയാറുണ്ട്. അവയ്ക്ക് കാരണം ചില മന്ത്രങ്ങൾ ഉരുവിട്ട് 41 ദിവസം, 108 ദിവസം മുതലായ ദിവസങ്ങൾ കഴിയുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണ ഫലസ്ഥിതി നമുക്ക് അനുഭവപ്പെടുന്നത്. പക്ഷേ മറ്റു ചില മന്ത്രങ്ങൾ ഉരുവിട്ട് തുടങ്ങുമ്പോൾ തന്നെ പ്രകടമായ മാറ്റവും ഉണ്ടാകും. ഇതൊക്കെ തന്നെ ഓരോ മന്ത്രത്തിൻ്റെ സ്വഭാവ രീതി അനുസരിച്ചാണ് ഗുണഫലങ്ങൾ വന്നു ചേരുന്നത്. അവയൊക്കെ തന്നെ വിപരീതവുമായിരിക്കും. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ഈ ഒരു ത്രികണ്ഡകി മന്ത്രത്തിനും അത്തരത്തിലുള്ള ഒരു സവിശേഷതയുണ്ട്. ഏത് കാര്യവും യഥേഷ്ടം പെട്ടെന്ന് തന്നെ നേടിയെടുത്ത് തരാൻ ഈ ഒരു ദേവതയ്ക്ക് സാധിക്കുമെന്നാണ് ആചാര്യന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിലൊക്കെ തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അത്തരത്തിൽ ഉഗ്രശക്തിയേറിയ ഈ ഒരു മന്ത്രത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. നിങ്ങളീ കാണുന്ന മന്ത്രമാണ് ത്രികണ്ഡകി മന്ത്രം. ഈ ഒരു മന്ത്രത്തെ നമുക്കൊന്ന് മനസ്സിലാക്കാം. ഓം ഹും ഖേ ക്ഷ എന്നാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. ഓം ഹും ഖേ ക്ഷ ഇപ്രകാരമാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. ഇങ്ങനെ പ്രഭാതവേളയിലോ വൈകിട്ടുള്ള സന്ധ്യാവന്തര വേളയിലോ ദേഹശുദ്ധി വരുത്തിയതിന് ശേഷം ഈ ഒരു മന്ത്രം ഉരുവിടാവുന്നതാണ്. ഇങ്ങനെ 41 ദിവസക്കാലം ഈ ഒരു മന്ത്രം തുടർച്ചയായിട്ട് ഉരുവിടുന്നവർക്ക് പിന്നീടുള്ള ദിവസങ്ങളിൽ മന്ത്രം ഉരുവിട്ടില്ലെങ്കിലും ഈ ഒരു ദേവതാ സാന്നിധ്യം അവരിൽ ഉണ്ടാകുകയും അവരാഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നതുമാണ്. അതോടൊപ്പം തന്നെ പൂർണ്ണമായ വ്രതശുദ്ധി 41 ദിവസക്കാലം പാലിക്കേണ്ടതുമുണ്ട്. ഇങ്ങനെ പൂർണ്ണമായിട്ട് വ്രതശുദ്ധി പാലിച്ചുകൊണ്ട് 108 തവണ പ്രഭാതവേളയിലോ വൈകിട്ടുള്ള സന്ധ്യാവന്തര വേളയിലോ 41 ദിവസക്കാലം പുരുഷന്മാരും, സ്ത്രീകൾക്ക് പറയുന്നത് 21 ദിവസക്കാലമാണ്. 21 ദിവസക്കാലം 108 തവണ സ്ത്രീകളും ഉരുവിടുകയാണെങ്കിൽ മന്ത്രസിദ്ധി കൈവരിക്കാനും പിന്നീടുള്ള അവസരങ്ങളിൽ മന്ത്രം ഉരുവിട്ടില്ലെങ്കിലും ഈ ഒരു ദേവതാ സാന്നിധ്യം അവരിൽ ഉണ്ടാകുകയും അവരാഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ നേടിയെടുക്കാനായിട്ട് ഈ ഒരു ദേവത അവരെ സഹായിക്കുന്നതുമാണ്. ഇതല്ലാതെ തന്നെ വ്രതാനുഷ്ഠാനങ്ങൾ പാലിക്കാനായിട്ട് സാധിക്കാത്തവർക്കായിട്ട് പറയുന്ന മറ്റൊരു മാർഗം ഇതാണ്. ഏത് ദിവസം വേണമെങ്കിലും മന്ത്രം ഉരുവിട്ട് തുടങ്ങാമെങ്കിലും ആ ഒരു മന്ത്രം ഉരുവിടുന്നതിന് 3 മണിക്കൂർ മുൻപെങ്കിലും നിങ്ങളുടെ ഭക്ഷണ കാര്യങ്ങളൊക്കെ തന്നെ കഴിഞ്ഞിരിക്കണം. അതോടൊപ്പം തന്നെ മന്ത്രം ഉരുവിട്ട ആ ഒരു സമയവേളയിൽ തന്നെ ഭക്ഷണങ്ങൾ കഴിക്കാതെ 3 മണിക്കൂർ ശേഷം മത്സ്യമാംസാദികളൊക്കെ തന്നെ കഴിക്കാവുന്നതുമാണ്. ഈ രണ്ട് പ്രകാരവും മന്ത്രം ഉരുവിടാവുന്നതാണ്. പക്ഷേ ഇങ്ങനെ ഉരുവിടുന്നവർക്ക് മന്ത്രം നിർത്താനോ അല്ലെങ്കിൽ അവസാനിപ്പിക്കാനോ സാധിക്കുന്നതല്ല. ഒരു നിശ്ചിത പരിധി വെച്ച് മന്ത്രം ഉരുവിടുമ്പോഴേ നമുക്ക് ആ ഒരു മന്ത്രത്തിന് പരിപൂർണത വരികയും അവ നമുക്ക് പിന്നീടുള്ള അവസരങ്ങൾ ഉരുവിട്ടില്ലെങ്കിലും യാതൊരുവിധ ദോഷവും വന്നു ചേരുകയുമില്ല. അതോടൊപ്പം തന്നെ കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമാണ് ഈ ഒരു മന്ത്രം ഉരുവിടുന്നതെങ്കിൽ അതിന് ചില മറ്റ് വശങ്ങൾ കൂടിയുണ്ട്. അവ കൂടി പറഞ്ഞു തരാം. ഈ ഒരു മന്ത്രം പ്രഭാതവേളയിലോ വൈകിട്ടുള്ള സന്ധ്യാവന്തര വേളയിലോ 1008 തവണ തുടർച്ചയായിട്ട് ഒരിടത്തിരുന്നു കൊണ്ട് മന്ത്രം ഉരുവിടുകയും മന്ത്രവസാനം കാര്യസാധ്യമെന്താണോ അവ പറയുക കൂടി ചെയ്തു കഴിഞ്ഞാൽ ധനാകർഷണമായാലും വശ്യമായാലും രോഗശാന്തിയായാലും എന്ന് വേണ്ട സകല കാര്യങ്ങളും നിങ്ങളുടെ ഏതുവിധ ആഗ്രഹങ്ങളും യഥേഷ്ടം ഈ ഒരു ദേവത നിങ്ങൾക്ക് നേടിത്തരുന്നതാണ്. അത്തരത്തിൽ രഹസ്യവും ഉഗ്രശക്തിയേറിയതുമായ ഒരു മന്ത്രമാണ് ത്രികണ്ഡകി മന്ത്രം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു മന്ത്രം ഇഷ്ടമായി എന്ന് കരുതുന്നു. ഒരുപാട് ആചാര്യന്മാരുടെ പക്കൽ ഇത്തരത്തിലുള്ള രഹസ്യമായ മന്ത്രങ്ങളൊക്കെ തന്നെ ഉണ്ട് എന്നറിയാം. അതോടൊപ്പം തന്നെ ത്രികണ്ഡകി മന്ത്രവും അതുപോലെ തന്നെ വ്യത്യസ്തമായ രീതിയുമുണ്ട്. അവയിൽപ്പെട്ട ഒരു രീതിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ നല്ലവരായ സുഹൃത്തുക്കൾക്ക് മാത്രം ഇത്തരം അറിവുകൾ ഷെയർ ചെയ്ത് കൂടെ കൊടുക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളോട് പറയാനുള്ളത്, ഒരുപാട് ഇത്തരത്തിലുള്ള അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അവയൊക്കെ തന്നെ കാണാനായിട്ട് ഈ ഒരു വീഡിയോയുടെ ലോഗോയിൽ പ്രസ് ചെയ്യുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് അത്തരത്തിലുള്ള അറിവുകൾ കിട്ടുന്നതാണ്. അതോടൊപ്പം തന്നെ ആ വീഡിയോകൾക്കൊക്കെ തന്നെ താഴെ നിങ്ങളുടെ സംശയങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളും നിങ്ങളുടെ ഭാവി സംബന്ധമായ നിങ്ങളുടെ നക്ഷത്ര സംബന്ധമായ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജാതക നിർണയം നടത്തണമെങ്കിൽ നിങ്ങൾക്ക് കമൻ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. നമ്മുടെ ഒരു ഗുരുസ്ഥാനീയനായ കോഴിക്കോട് മാങ്കാവ് വേട്ടക്കുരുമകൻ ക്ഷേത്രം മേൽശാന്തി കൂടിയായിട്ടുള്ള രമേശ് ആചാര്യ
അദ്ദേഹം നിങ്ങൾക്ക് അതിൻ്റെതായ നിർദ്ദേശങ്ങളൊക്കെ തന്നെ നൽകുന്നതാണ്. ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഒട്ടേറെ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.